അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൻ്റെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 164, 165, 166, 167 ആയത്തുകളിലൂടെ പറഞ്ഞിട്ടുള്ള വളരെ സുപ്രധാനമായ ചില വിഷയങ്ങൾ, അതാണ് ഇൻഷാ അല്ലാ ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത്. അവൻ്റെ അത്യത്ഭുതകരമായ ഒരുപാട് ദൃഷ്ടാന്തങ്ങളിലൂടെ സഞ്ചരിച്ച് അവസാനം ആ ആയത്തുകൾക്ക് തൊട്ടിപ്പുറത്ത് ഈ ദൃഷ്ടാന്തങ്ങളെല്ലാം കണ്ടുകൊണ്ട് തന്നെ അള്ളാഹുവിനെ സമന്മാരായി ഉണ്ടാക്കുകയും അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിന് തുല്യമായി അവരെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുകയും എന്നിട്ട് അവസാനം ഒരിക്കലും പരിഹാരമില്ലാത്ത ഖേദത്തിലേക്ക് ചെന്ന് പതിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം മനുഷ്യരെ കുറിച്ചാണ് അള്ളാഹു ആയത്തുകളിലൂടെ സംസാരിച്ചിട്ടുള്ളത്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറയുന്നു, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, നിശ്ചയം ആകാശ ഭൂമികളുടെ സൃഷ്ടിപ്പിലും വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാത്രിയുടെയും പകലിന്റെയും മാറി മാറിയുള്ള വരവിലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ചരക്കുകളുമായി കടലിലൂടെ നീന്തുന്ന കപ്പലുകളിലും ഉപരിലോകത്ത് നിന്ന് അള്ളാഹു വർഷിപ്പിച്ചു തരുന്ന മഴയിലും എന്നിട്ട് ആ മഴ മുഖേന നിർജീവമായി കിടക്കുന്ന ഉണങ്ങിക്കരിഞ്ഞു കിടക്കുന്ന ഭൂമിയുടെ പ്രതലങ്ങളിൽ ചില ഭാഗങ്ങളെ അവൻ പുനർജീവിപ്പിച്ചതിലും എന്നിട്ട് ആ മഴയിലൂടെ ആ വിളവിലൂടെ ലോകത്ത് നാനാ തരത്തിലുള്ള വൈഭവങ്ങളും വൈജാത്യങ്ങളും ഉള്ള സൃഷ്ടിജാലങ്ങളെ അവൻ വ്യാപിപ്പിച്ചതിലും വതസ്രീഫി റിയാഹ്, കാറ്റുകളുടെ ഗതിമാറിയുള്ള സഞ്ചാരത്തിലും ആകാശഭൂമികൾക്കിടയിൽ മനുഷ്യന് ഉപകാരപ്രദമാം വിധം നിയന്ത്രിച്ച് സഞ്ചരിക്കപ്പെടുന്ന മേഘങ്ങളിലും ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഓരോ വിഷയങ്ങളും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ. ഇന്ന ഫീ ഖൽഖിസ് സമാവാത്ത്, ആകാശഭൂമികൾ, ആകാശങ്ങളുടെ സൃഷ്ടിപ്പിൽ വലിയ അത്ഭുതമാണ് ആകാശത്തിന്റെ സൃഷ്ടിപ്പ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, അവരാകാശത്തെ കാണുന്നില്ലേ, ഒരു തൂണ് പോലും ഇല്ലാതെയാണ് അള്ളാഹു ആകാശത്തെ പിടിച്ചു നിർത്തുന്നത്. ഒന്നാമത്തെ ആകാശത്തിൻ്റെ അപ്പുറത്തെക്കുറിച്ചും രണ്ടാമത്തെ ആകാശത്തെക്കുറിച്ചും മൂന്നാമത്തെ ആകാശത്തെക്കുറിച്ചും ഒന്നും നമുക്കൊന്നും അറിയില്ല. അവിടെയൊക്കെ നമ്മൾ കാണാത്ത അറിയാത്ത ഒരുപാട് സൃഷ്ടികളും ഒരുപാട് പ്രതിഭാസങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ താഴെ ഒന്നാം ആകാശത്തിൻ്റെ കീഴെയുള്ള ലോകത്തെക്കുറിച്ച് കുറച്ചൊക്കെ നമുക്കറിയാം. വലഖദ് സയ്യന്ന സമാഅ ദുനിയാ ബിമസാബിഹ വജഅൽനാഹ റുജൂമൻ ലിശ്ശയാത്തീൻ, ഈ കാണുന്ന നക്ഷത്രങ്ങൾ മുഴുവൻ ഒന്നാമത്തെ ആകാശത്തിൻ്റെ കീഴിലുള്ളതാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ ആകാശത്തേക്ക് നോക്കുന്ന സമയത്ത് ചെറിയ ചെറിയ പൊട്ട് പോലെയുള്ള നക്ഷത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ, ഹൗ ഐ വണ്ടർ വാട്ട് യു ആർ. നമ്മുടെ നക്ഷത്രങ്ങളെ കുറിച്ച് ചെറിയ കുട്ടികൾ പാടുന്നതാണ്, ഇങ്ങനെ മിന്നിക്കളിക്കുന്ന ചെറിയ ചെറിയ നക്ഷത്രങ്ങൾ എത്ര സുന്ദരമാണ്. അങ്ങനെയുള്ള ചെറിയ ചെറിയ നക്ഷത്രങ്ങളാണോ അത്? ഒരിക്കലും അല്ല. ഭീമാകാരങ്ങളായ ഹീലിയവും ഹൈഡ്രജനും സംയോജിച്ച് കത്തിജ്വലിക്കുന്ന എത്രയോ പവറുള്ള അഗ്നിയുടെ ഒരു പ്രതിരൂപമായ ഭീമാകാര ഗോളങ്ങളാണ് ഓരോ നക്ഷത്രങ്ങളും എന്ന് പറയുന്നത്. സൂര്യൻ എന്ന് പറയുന്നത് താരതമ്യേന ചെറിയ നക്ഷത്രമാണ്. ആ സൂര്യൻ്റെ വലുപ്പത്തെക്കുറിച്ച് ശാസ്ത്രലോകം നമുക്ക് പറഞ്ഞു തരുന്നത് ഭൂമിയെപ്പോലെയുള്ള 15 ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാനുള്ള വ്യാപ്തിയുണ്ട് സൂര്യന് മാത്രം. ഭൂമിയെപ്പോലെയുള്ള 15 ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാനുള്ള വ്യാപ്തിയുണ്ട് സൂര്യന് മാത്രം. ആ സൂര്യനേക്കാൾ വലുതും ചെറുതുമായ 40,000 കോടി നക്ഷത്രങ്ങൾ, 40,000 കോടി നക്ഷത്രങ്ങൾ നമ്മുടെ ഗാലക്സിയിൽ ക്ഷീരപഥത്തിൽ മാത്രമുണ്ട്. ഭൂമിയെപ്പോലെയുള്ള 10,000 കോടി ഗ്രഹങ്ങൾ, ഒരു ഗ്രഹമല്ല, രണ്ടല്ല, ഒരു കോടിയല്ല, 10,000 കോടി ഗ്രഹങ്ങൾ ഈ ക്ഷീരപഥത്തിൽ മാത്രമുണ്ട് എന്ന് ശാസ്ത്രലോകം നമുക്ക് പറഞ്ഞിരുന്നു. ഒന്ന് കണക്കൂട്ടിയൊക്കെ പ്രിയപ്പെട്ടവരെ, ഇതൊരു ഗാലക്സിയുടെ കഥയാണ്, ഒരൊറ്റ ഗാലക്സി. അതുപോലെ മനുഷ്യൻ കണ്ടെത്തിയതായ 2 ലക്ഷം കോടി ഗാലക്സികൾ നിലവിലുണ്ട്. സുബ്ഹാനല്ലാഹ്, എത്ര 2 ലക്ഷം കോടി ഗാലക്സികൾ മനുഷ്യൻ കണ്ടെത്തിയിട്ടുണ്ട്, സാന്നിധ്യം മനുഷ്യൻ അറിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ശാസ്ത്രലോകം പറയുന്നത് എന്താണ്? അത് ഈ പ്രപഞ്ചത്തിൻ്റെ 4% മാത്രമാണ്, ബാക്കി
95% ബാക്കിയുണ്ട്. 4.5% ഈ 200,000,000,000 ഗാലക്സികൾ. അതിലൊരു ഗാലക്സിയുടെ കഥയാണ് ഭൂമിയെപ്പോലെയുള്ള 15,00,000,000 ഗ്രഹങ്ങളെ ഉൾക്കൊള്ളാൻ വ്യാപ്തിയുള്ള സൂര്യനേക്കാൾ വലുതും ചെറുതുമായ 40,000,000,000,000 ഗ്രഹങ്ങൾ ഒരു ഗാലക്സിയിലെ കഥയാണ്. 10,000,000,000,000 ഗ്രഹങ്ങൾ ഒരു ഗാലക്സിയിലെ കഥയാണ്. അതുപോലെയുള്ള 200,000,000,000,000 ഗാലക്സികൾ ഉണ്ട് എന്ന് മനുഷ്യൻ കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യന്റെ ടെലിസ്കോപ്പുകളിലും മറ്റു നിരീക്ഷണങ്ങളിലും പെട്ടിട്ടുണ്ട്. അതിൽ പെടാത്ത 95% പ്രപഞ്ചം എത്രയോ ബാക്കിയാണ്. അല്ലാഹുവിന്റെ പടപ്പിൽ ഇന്ന ഫീ ഖൽഖി സമാവാത്ത്, നിശ്ചയം ആകാശങ്ങളുടെ സൃഷ്ടിപ്പിൽ, വൽ അർദ്, ഭൂമിയുടെ സൃഷ്ടിപ്പിലും അത്ഭുതമാണ് ഭൂമിയുടെ സൃഷ്ടിപ്പ്. അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യന്റെ ജീവനെ നിലനിർത്താൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഈ ഭൂമിയിൽ ചെയ്തു എന്നുള്ളതാണ്. നിങ്ങൾക്കറിയോ, വ്യാഴത്തിലേക്കും അതുപോലെ ഭൂമിയുടെ അയൽപക്ക ഗ്രഹങ്ങളിലേക്ക് നമ്മൾ ഒന്ന് വീഴുകയാണെങ്കിൽ നമ്മൾ ക്രഷായി പോവും. ജ്യൂസ് മെഷീനിൽ അടിച്ചിട്ട് ഫ്രൂട്ട് ഇങ്ങനെ ജ്യൂസ് അടിക്കൂലേ, അതുപോലെ ജ്യൂസായി പോവും നമ്മൾ. ആ 4 ഭാഗത്തേക്ക്, നമ്മുടെ കൈയൊരു ഭാഗത്ത്, കാലൊരു ഭാഗത്ത്, കണ്ണൊരു ഭാഗത്ത് പൊട്ടിത്തെറിച്ചു പോകും. അവിടുത്തെ പ്രഷർ നമുക്ക് താങ്ങാൻ കഴിയില്ല. അല്ലെങ്കിൽ നമ്മൾ ഉരുകിപ്പോവും, അല്ലെങ്കിൽ സെക്കൻഡിൽ എത്രയോ അംശം വെച്ച് നമ്മൾ ഫ്രീസായി പോവും, മരിച്ചു പോവും. ജീവന്റെ വിദൂരമായ സാധ്യത പോലും ഇല്ലാത്ത ഭൂമിയുടെ അയൽ ഗ്രഹങ്ങളിൽ നിന്ന് വിഭിന്നമായി അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമിയെ സംവിധാനിച്ചു. എന്നിട്ട് അല്ലാഹു പറയുന്നുണ്ട്, അലം നജാലിൽ അർദ്ധ മിഹാദ വൽ ജിബാല ഔതാദ വഖലഖനാകും അസ്വാജ വജഅൽനാ നൗമകും സുബാത വജഅൽനാ ലൈല ലിബാസൻ വജഅൽനാ നഹാര ഭൂമിയെ ഞാൻ നിങ്ങൾക്ക് തൊട്ടിലാക്കി തന്നില്ലേ? ഈ ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി പർവ്വതങ്ങളെ അതിന് ആണിയാക്കുകയും ചെയ്തില്ലേ? ഈ ഭൂമിയിൽ നിങ്ങളുടെ വർഗം നിലനിൽക്കുന്നതിന് വേണ്ടി നിങ്ങളെ നാം ഇണകളാക്കി സൃഷ്ടിക്കുകയും ചെയ്തില്ലേ? രാത്രിയെ നിങ്ങൾക്ക് വിശ്രമമാക്കുകയും പകലിന് നിങ്ങൾക്ക് ജീവിത സന്ധാര വേളയാക്കി ഞാൻ തരികയും ചെയ്തില്ലേ? ഭൂമിയുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതാൻ നമുക്ക് ആവശ്യമായ ജലങ്ങളും വെള്ളങ്ങളും എല്ലാ സംവിധാനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമിയിൽ നമുക്ക് ഉണ്ടാക്കി തന്നു. എന്നിട്ട് അടുത്ത പറയുന്നെന്താണ്, രാത്രിയുടെയും പകലിന്റെയും മാറി മാറിയുള്ളവരും എന്തുകൊണ്ടാണ് രാത്രിയും പകലും മാറി മാറി വരുന്നത്? ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നത് കൊണ്ടാണ്, ഭ്രമണം ചെയ്യുന്നത് കൊണ്ടാണ്. ആ ഭ്രമണമെങ്ങാനും നിർത്തുകയാണെങ്കിൽ കാലാവസ്ഥ മുഴുവനും താറുമാറാകും, രാത്രിയില്ലാതെയാകും, പകലില്ലാതെയാകും. പരിശുദ്ധ ഖുർആൻ അല്ലാഹു അത് ചോദിക്കുന്നുണ്ട്. إن جعل الله عليكم الليل سرمدا إلى يوم القيامة من إله غير الله يأتيكم بضياء أفلا تسمعون. അവരെ കാണുന്നില്ലേ? അല്ലാഹു എങ്ങാനും രാത്രിയെ ഖിയാമത്ത് നാള് വരെ സ്ഥിരപ്പെടുത്തുകയാണെങ്കിൽ മൻ ഇലാഹുൻ ഗൈറുല്ലാഹ് യാതീകും ബിദിയാ, അയദ അല്ലാഹു അല്ലാതെ ആരാണ് അവർക്ക് ആരാധ്യനായുള്ളത്? അവർക്ക് പകരനെ കൊണ്ടുവന്നു തരാൻ, അവർക്ക് ജീവിത സന്ധാര വേളയെ തിരിച്ചു കൊണ്ടുവന്നു തരാൻ. അഫലാ തസ്മഊൻ, അവരെ ചിന്തിക്കുന്നില്ലേ, കേൾക്കുന്നില്ലേ? ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കും നഹാര സർമദൻ ഇലാ യൗമിൽ ഖിയാമ മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യാതീകും ബിലൈലിൻ തസ്കുനൂന ഫീഹി അഫലാ തുബ്സിറൂൻ. അല്ലാഹു എങ്ങാനും പകലിനെ അങ്ങ് ഖിയാമത്ത് നാൾ വരെ സ്ഥിരപ്പെടുത്തുകയാണെങ്കിൽ അവർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടി രാത്രിയെ കൊണ്ടുവന്ന് തരാൻ ഏത് ദൈവമാണ് അവർക്കുള്ളത്? ഏത് ഇലാഹാണ് അവർക്കുള്ളത്? അഫലാ തുബ്സിറൂൻ, അവർ കാണുന്നില്ലേ, അറിയുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ? അള്ളാഹുവിന്റെ ചോദ്യമാണ്. അള്ളാഹുവിന് അറിയാം എന്തുകൊണ്ടാണ് രാത്രിയാകുന്നത്, എന്തുകൊണ്ടാണ് പകലാകുന്നത്. ആ ഭൂമിയുടെ ഭ്രമണത്തെയും അതിന്റെ സംവിധാനത്തെയും എല്ലാം സംവിധാനിച്ചു വെച്ചത് ആ സംവിധായകനാണ്, അള്ളാഹുവാണ്. ആ സംവിധാനം ഒന്ന് താറുമാറായി പോയാൽ പ്രിയപ്പെട്ടവരെ, ഭൂമിയിലെ ജീവിതം അങ്ങേയറ്റം പ്രയാസരഹിതമായി തീരും, അങ്ങേയറ്റം പ്രയാസകലുഷിതമായി തീരും. അല്ലാഹു സുബ്ഹാനഹു വതആല മനസ്സിലാക്കാൻ നമുക്ക് എവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. രാത്രിയും പകലും മാറി മാറി വരുന്നത് എന്നത് അല്ലാഹുവിന്റെ വലിയ ദൃഷ്ടാന്തവും വലിയ അനുഗ്രഹവുമാണ്. എന്നിട്ട് അല്ലാഹു പറയുന്നു, വൽ ഫുൽകിൽ ലതീ തജ്രീ ഫിൽ ബഹ്രി ബിമാ യൻഫഉ നാസ്, നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷ്യവർഗ്ഗങ്ങളുമായി, നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കളുമായി, കടൽ പരപ്പിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളിലും നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഒരു കപ്പലിന്റെ വെയിറ്റ് എത്രയാ, ഭാരം എത്രയാണ്? കോടിക്കണക്കിന് കിലോകൾ വഹിച്ചിട്ടാണ് ഓരോ കപ്പൽ യാത്ര ചെയ്യുന്നത്.
ആ കപ്പയിൽ ആ വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങിക്കിടക്കുന്നത് അള്ളാഹു ഉണ്ടാക്കിയ സംവിധാനമാണ്, മനുഷ്യൻ കണ്ടുപിടിച്ച സംവിധാനം നല്ലത്. ശാസ്ത്രാധീന കാലത്തെ കപ്പല് സഞ്ചരിക്കുന്നുണ്ട്, എത്രയോ ടണ്ണും ലക്ഷക്കണക്കിന് കിലോ വഹിച്ചുകൊണ്ട്, അള്ളാഹു ഉണ്ടാക്കിയ സംവിധാനമാണ്. ഇനി ആ കപ്പലിന് എന്തെങ്കിലും ടെക്നോളജി പുതിയതായി മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതും അവന്റെ തലച്ചോറിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ടാക്കി കൊടുത്ത ബുദ്ധിയും ചിന്തയും ചിന്താശേഷിയുമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആ കപ്പലിന്റെ സഞ്ചാരത്തിൽ വലിയ അത്ഭുതമുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ആകാശലോകത്തും ഉപരിലോകത്തും അല്ലാഹു വർഷിപ്പിച്ചു തരുന്ന മഴയിൽ നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. പ്രിയപ്പെട്ടവരെ, മഴ കാരണം നമ്മൾ രണ്ട് രീതിയിലാണ് അള്ളാഹു മഴ വർഷിപ്പിക്കുക. പരിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ചാൽ മഴയെ രണ്ട് രീതിയിൽ അള്ളാഹു പറഞ്ഞതായി കാണാം. ഒന്ന് ഖൈസ് എന്നും മാ എന്നും പറഞ്ഞിട്ടുണ്ട്, രണ്ട് മത്തർ എന്നും പറഞ്ഞിട്ടുണ്ട്. ഖൈസ് മാ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചിടത്തെല്ലാം മഴ അനുഗ്രഹമാണ് എന്ന രീതിയിലാണ് അള്ളാഹു വിശേഷിപ്പിച്ചത്. വഹുവല്ലദീ യുനസ്സിലുൽ ഖൈസ വയഅലം മാ ഫിൽ അർഹാം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫംതർനാ അലൈഹിം മത്തറ ഫന്ദുർ കൈഫ കാന ആഖിബത്തുൽ മുജ്രിമീൻ ഫസാ മത്തറുൽ മുൻദിരീൻ. മത്തർ എന്ന പ്രയോഗം അള്ളാഹു മഴ കൊണ്ട് ശിക്ഷിക്കപ്പെട്ട ആളുകളെ കുറിച്ച് പ്രയോഗിക്കുമ്പോൾ പറഞ്ഞ സംഗതിയാണ്. സബ ഗോത്രം അണക്കെട്ട് പൊട്ടിയിട്ടാണ് തകർന്നത്. നമ്മൾ വിചാരിക്കും അണക്കെട്ടൊക്കെ ഈ അടുത്ത കാലത്ത് ഒന്നല്ല, റസൂലുള്ളാഹിന്റെ കാലത്തിന് മുമ്പ് സബഅ ഗോത്രം അണക്കെട്ട് പൊട്ടിയിട്ട് നശിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല ആ അണക്കെട്ടിൽ അവർക്കെല്ലാ ആ അണക്കെട്ട് കാരണം അവരുടെ ചുറ്റുഭാഗത്തുമുള്ള പ്രദേശങ്ങളിൽ നല്ല വിളവും നല്ല കൃഷിയിടവും എല്ലാം നൽകി. പക്ഷേ അവർ നന്ദി കേട് കാണിച്ചു, ആ അണക്കെട്ട് പൊട്ടുകയും ആ സമുദായം മുഴുവൻ നശിച്ച് നാമാവശേഷമാകുകയും ചെയ്തു. ആ ഗോത്രം മുഴുവൻ നശിച്ച് നാമാവശേഷമായി. അതുപോലെ തന്നെ മഴ കൊണ്ട് ജലം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഫിറാവുൻ ജലം കൊണ്ട് ശിക്ഷിക്കപ്പെട്ട ആളാണ്. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സമുദായം പ്രളയം കൊണ്ടും മഴ കൊണ്ടും മലവെള്ളപ്പാച്ചിൽ കൊണ്ടും ശിക്ഷിക്കപ്പെട്ടവരാണ്. മഴ കൊണ്ടും വെള്ളം കൊണ്ടും ശിക്ഷിക്കപ്പെട്ട ഒരുപാട് സമുദായങ്ങൾ മുമ്പും കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അള്ളാഹു പറയുന്ന മഴ അനുഗ്രഹത്തിന്റെ മഴയാണ്. വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിമ്മാ, ആകാശലോകത്തു നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വർഷിപ്പിച്ചു തരുന്ന മഴ. ഫഹ്യാ ബിഹിൽ അർദ ബഅദ മൗതിഹ, എന്നിട്ട് ഭൂപ്രതലം ഉണങ്ങിക്കിടക്കുന്ന ചാരനിറത്തിലായി മഞ്ഞ നിറത്തിലായി കിടക്കുന്ന ആ ഭൂമിയുടെ പ്രതലങ്ങൾ മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വതആല പുനർജീവിപ്പിക്കുകയും അതിലൂടെ ഒരുപാട് സസ്യവർഗങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വതആല ഉണ്ടാക്കുകയും ചെയ്തു. മഴ ഒന്ന് പെയ്തു കഴിഞ്ഞാൽ എവിടെ നിന്നാണ് ഈ സസ്യങ്ങളൊക്കെ? ആരും വിത്തിട്ടിട്ടില്ല, ആരും വളർത്തിയിട്ടില്ല, ആരും കീടനാശിനി ഒഴിച്ചു കൊടുത്തിട്ടില്ല, ആരും വളമിട്ട് കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ നാല് ഭാഗത്തു നിന്നും പലതരത്തിലുള്ള കാടുകൾ, ആമസോൺ കാടുകളിലേക്ക് ഇന്നുമുള്ള ഫലവർഗങ്ങൾ എന്തൊക്കെയാണ്, അവിടെയുള്ള സസ്യവർഗങ്ങൾ ഏതൊക്കെയാണ്, ഇന്നും ശാസ്ത്രത്തിന് മുഴുവനും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആര് നട്ടതാണ്, ആര് വളർത്തിയതാണ്? അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ കുദറത്ത് കൊണ്ട് ഉണ്ടാക്കിയതാണ്. മനുഷ്യന്റെ ഭക്ഷണത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, അല്ലാഹു പറയാൻ ഫല്യന്ദുറിൽ ഇൻസാനു ഇലാ തആമി അന്ന സബബ്നൽ മാ അസബ്ബ ثم شققنا الارض شقا فانبتنا فيها حبا وعنبا وقضبا وزيتونا ونخلا وحدائق غلبا وفاكهة وأبا متاعا لكم ولأنعامكم. മനുഷ്യനെ വന്റെ ഭക്ഷണത്തിലേക്ക് ഒന്ന് നോക്കട്ടെ, അന്ന സബബ്നൽ മാ അസബ്ബ, എപ്രകാരമാണ് നാം മഴയെ വർഷിപ്പിച്ചത്? ثم شققنا الارض شقا, എന്നിട്ട് ഏത് വിധത്തിലാണ് ഭൂമി അവൻ ചെറുതായ രീതിയിൽ പുലർത്തിയത്? മുന്തിരികളും സൈത്തൂനുകളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമായി നാനാ തരത്തിൽ അവന്റെ ജീവിതത്തിന് ആവശ്യമായ വിളകൾ ഏത് രീതിയിലാണ് അവൻ മുളപ്പിച്ചിട്ടുള്ളത്? അവർക്കും അവരുടെ കന്നുകാലികൾക്കും ഉപജീവനമായി കൊണ്ട് ഭക്ഷണമായി കൊണ്ട് തരിശായി കിടക്കുന്ന ഊഷരമായി കിടക്കുന്ന ഭൂമിയുടെ പ്രതലങ്ങളെ പച്ചപ്പാർന്ന സുന്ദരമായ കൃഷിയിടങ്ങളാക്കി തോട്ടങ്ങളാക്കി ആ മഴയിലൂടെ അവൻ മാറ്റുകയും ചെയ്തു. എന്നിട്ട് ആ ഫലവർഗങ്ങളിലൂടെ ആ സസ്യങ്ങളിലൂടെ ലോകത്തിന് നാനാ തരത്തിലുള്ള ജൈവ വൈവിധ്യങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വതആല ഉണ്ടാക്കി എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ചൊക്കെ പ്രിയപ്പെട്ടവരെ, എത്ര സൃഷ്ടികളാണ്, ഏതൊക്കെ തരത്തിലുള്ള ജീവജാലങ്ങളാണ് ലോകത്തുള്ളത്. മഴയൊന്ന് പെയ്തു കഴിഞ്ഞാൽ ഈയാമ്പാറ്റ പുറത്തേക്ക് വരുന്ന നിന്നിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ, ഓരോ പ്രകാശങ്ങൾ നോക്കി ഇങ്ങനെ പോകുന്ന ഈയാമ്പാറ്റകളെ എവിടുന്നാണ് അവ വരുന്നത്?
ആകെ മണിക്കൂറുകൾ മാത്രമാണ് അവയുടെ ആയുസ്. എന്ത് അത്ഭുതമാണ് അവയുടെ സൃഷ്ടിപ്പ്. ഇനി വേണ്ട, ഈയാൻ പാറ്റണമെന്ന് ഓർക്കണ്ട. നമ്മൾ സ്ഥിരമായി ഇങ്ങനെ കടിച്ചു തിന്ന കോഴിനെ തന്നെ എടുത്തോക്ക്. ഓരോ വർഷവും 20,000 കോടി കോഴിയാണ് അമേരിക്കയുടെ കണക്ക് പ്രകാരം ലോകത്ത് മനുഷ്യന്മാർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം 20,000 കോടി കോഴി. എന്നാൽ ഇന്ന് വൈകുന്നേരം നിങ്ങളൊന്ന് ആ സംഗീതൻ്റെ ആ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി നോക്ക്. എല്ലാ ഹോട്ടലുകളിലും ഷവായിയുണ്ട്, ഫഹമുണ്ട്, തന്തൂരിയുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഒരു പ്രശ്നവുമില്ല. എവിടെയും പോയിട്ട് കോഴി കിട്ടാനില്ല, കോഴിക്ക് ഭയങ്കര ക്ഷാമമാണ്, അതുകൊണ്ട് ഇന്ന് അൽഫാം ഇല്ല, ഇന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇത്രയും മനുഷ്യന്മാർ തിന്നിട്ടും ഇവയൊക്കെ പിന്നെയും ബാക്കിയാണ്. 5,000 കോടി പോത്തുകളെയാണ് മനുഷ്യൻ ഓരോ വർഷം കഴിക്കുന്നത് അമേരിക്കയിൽ മാത്രം. കാരണം അവർക്ക് തിന്നുന്നതിനും കുടിക്കുന്നതിനും കണക്കുള്ളതുകൊണ്ട് അവരങ്ങനെ പറയും. കേരളക്കാർക്കും ഇന്ത്യക്കാർക്കും തിന്നുന്നതിനും കുടിക്കുന്നതിനും പ്രത്യേകിച്ച് കണക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്കത് അറിയില്ല. 5,000 കോടി പോത്തുകളെ, എന്നിട്ട് പോത്തിന് എന്തെങ്കിലും ക്ഷാമണ്ടാ? എവിടെയെങ്കിലും പോത്തിനെ കിട്ടാണ്ട് നിന്നിട്ടുണ്ട? മനുഷ്യൻ തിന്നുന്നതിന് അള്ളാഹുവിന്റെ ഖജനാവിൽ നിന്ന് വീണ്ടും അവനെങ്ങനെ ഇറക്കാണ്. എല്ലാ തരത്തിലുള്ള ജീവവർഗങ്ങളെയും കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമി മുഴുവൻ വ്യാപിപ്പിച്ചു, ഭൂമി മുഴുവൻ നിറച്ചു. ഒരു പഞ്ഞുമില്ല ഭക്ഷണത്തിന്, ഒരു കുറവുമില്ല. മനുഷ്യന് കഴിക്കാത്തതും കഴിക്കുന്നതുമായ ഒട്ടനവധി ജീവജാലങ്ങൾ. നമ്മളൊരു ജീവിയെ കാണുമ്പോഴായിരിക്കും ഇവയൊക്കെ എന്തിനാണ് പറച്ചോനെ ഈ ദുനിയാവിൽ വെറുതെ ശല്യം ഉണ്ടാക്കാൻ? നമുക്കറിയില്ല. എക്കോസിസ്റ്റത്തിൽ, ഫുഡ് സൈക്കിളിൽ ആ ജീവി, നിങ്ങൾക്ക് നിസാരമായി തോന്നുന്ന ആ ജീവി വലിയ പങ്കുവഹിക്കുന്നുണ്ടാവും. തവളയില്ലേ, നമുക്കൊക്കെ ശല്യമാണ് വീട്ടിൻ്റെ ഉള്ളിൽ കയറിയാൽ തവള. ആ തവള ഇല്ലായിരുന്നെങ്കിൽ ഫുഡ് സൈക്കിളിൻ്റെ ഒന്നാമത്തെ കണികയാണ് തവള. ആ തവള ഇല്ലായിരുന്നെങ്കിൽ ഫുഡ് സൈക്കിള് മൊത്തം താറുമാറാവും, പ്രാണികളെ കൊണ്ട് നിറയും. അതുപോലെ തന്നെ പല്ലി, പലതരത്തിലുള്ള ജീവികൾ അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാത്തിനും കൃത്യമായ കണക്കുകൾ വെച്ചിട്ടുണ്ട്. ബാലൻസിങ്ങിലൂടെയാണ് ഈ ലോകം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വതസ്രീഫി റിയാഹ്, കാറ്റുകളുടെ ഗതിമാറലും. രണ്ട് തരത്തിലുള്ള കാറ്റുകളുണ്ട്, മന്ദമാരുതനുണ്ട്. അള്ളാഹു സന്തോഷ വാർത്തയായിക്കൊണ്ട് അറിയിക്കുന്ന, അള്ളാഹുവിന്റെ ഇഷ്ടം കൊണ്ട് അള്ളാഹു കാറ്റുകളെ സന്തോഷവാഹകനായിക്കൊണ്ട് അയക്കാറുണ്ട്. അതുപോലെ തന്നെ സംഹാര താണ്ഡവമാടി വരുന്ന സൈക്ലോണുകളും ടൈഫൂണുകളും ഹറിക്കെയിനുകളും ഉണ്ട്. അവയെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ 2-3 ദിവസം വലിയ അത്ഭുതം തോന്നിയ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ 2-3 ദിവസം ഭയങ്കരമായ സൈക്ലോണിൻ്റെ, ഭയങ്കരമായ മഴയുടെയും ചുഴലിക്കാറ്റിൻ്റെയും ഒക്കെ മുന്നറിയിപ്പ് നൽകിയിരുന്നു കാലാവസ്ഥ നിരീക്ഷകർ. പക്ഷെ ഒന്നുണ്ടായില്ല. അങ്ങനെയാണ് പലപ്പോഴും നമ്മൾ കണ്ട് നിരീക്ഷിച്ച് നമ്മൾ പലതും പ്രവചിക്കും, പക്ഷേ അള്ളാഹുവിൻ്റെ കണക്ക് വേറെയായിരിക്കും. ബഹുവല്ലദി യുനസ്സിലുൽ ഗൈസ്, മഴയുടെയും കാറ്റിൻ്റെയും പ്രകൃതിയുടെയും എല്ലാം കാര്യം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. പ്രിയപ്പെട്ടവരെ, കാറ്റ് 73 മൈൽ പെർ ഹവറിൽ കൂടിക്കഴിഞ്ഞാൽ അത് വലിയ ഭീകരനായി മാറും, വലിയ രാക്ഷസനായി മാറും. പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയില്ല. ഓക്കി കൊടുങ്കാറ്റ് അടിച്ചതിന് ശേഷം ലക്ഷദ്വീപിലെയൊക്കെ തീരങ്ങളിൽ വന്നടിഞ്ഞ സംഭവങ്ങൾ അവിടെയുള്ള ദൃക്സാക്ഷികൾ പറയും, നമ്മൾ കേട്ടിട്ടുണ്ട്. മുതലകൾ ഇങ്ങനെ ലൈവായിട്ട് വന്നിട്ട് മൃതദേഹങ്ങൾ തിന്നാണ്. അവിടുന്ന് മൃതദേഹങ്ങൾ മാറ്റിയിട്ട് ആളുകൾക്ക് വയ്യ, മാറ്റാൻ പറ്റുന്നില്ല. അത്രത്തോളം ശ്രീലങ്കയിൽ നിന്നും അതുപോലെ തന്നെ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും അടിച്ചു വീശിയ ഓക്കി കൊടുങ്കാറ്റിൽ പച്ച മനുഷ്യരാണ് പാറിപ്പോയത്. വീടോടുകൂടി, വീടടക്കം, വാഹനങ്ങളടക്കം പാറിപ്പോയി കടലിൽ മുങ്ങി മരിച്ചു. സുബ്ഹാനല്ലാഹ്. ഇത് ചരിത്രത്തിൽ ഒന്നാമത്തെ ആവർത്തനമല്ല. ഈ സൈക്ലോണ് എന്ന് പറയുമ്പോൾ നമുക്ക് നിസ്സാരമായിട്ട് തോന്നില്ലേ? അത് യഥാർത്ഥത്തിൽ വരേണ്ടതുപോലെ വന്നു കഴിഞ്ഞാൽ ടൈഫോണുകളും ഹറിക്കൈനുകളും ഒക്കെ ആയി മാറി നമ്മുടെ നാട്ടിലേക്കൊന്ന് അടിച്ചു വീശിക്കഴിഞ്ഞാൽ അതിന്റെ ദുരന്തം ചെറുതൊന്നുമല്ല. ഒന്ന് ആലോചിച്ചൊക്കെ, നിങ്ങൾ കാറ്റിൽ ഇങ്ങനെ പറന്നു പോകണം, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക മനസ്സിൽ. ആദ്യ സമുദായത്തിന് സംഭവിച്ചതാണ്. സൂറത്തുൽ ഹാഖയിൽ എന്ന് പറയുന്നുണ്ട്, സഖറഹ അലൈഹിം സബ അലയാലിൻ വ തമാനിയത അയ്യാം ഹുസൂമൻ ഫതറൽ ഖൗമ ഫീഹാ സറാ കന്നഹും അജാസു നഖ്ലിൻ ഖാവിയ ഫഹൽ തറാ ലഹും മിൻ ബാഖിയ. 7 രാവുകളും 8 പകലുകളും അടിച്ചു വീശിയ സൈക്ലോണിലൂടെ, ഹറിക്കൈനിലൂടെ, ടൈഫോണിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യ സമുദായത്തെ മുഴുവൻ നാമാ അവശേഷമാക്കി കളഞ്ഞു. കന്നഹും അജാസു നഖ്ലിൻ ഖാവിയ, അവരുടെ പ്രദേശത്തിന്റെ നാനാ ഭാഗത്തുനിന്നും ഈന്തപ്പന വെട്ടിയിട്ട തടികൾ പോലെ അവരെങ്ങനെ കിടക്കുകയായിരുന്നു. കാരണം അങ്ങനെ അവരെ കുറിച്ച് പറയാൻ കാരണം അവർ രാജാനുബാഹുക്കളായിരുന്നു, വലിയ മനുഷ്യരായിരുന്നു. 50 അടിയും 60 അടിയുമൊക്കെ ഉയരമുള്ള, ശക്തിയുള്ള, ബലവത്തായ കൈകളുള്ള മനുഷ്യന്മാരായിരുന്നു ആദ്യ സമുദായത്തിലുള്ള ആളുകൾ. അവരെ മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വതആല കാറ്റുകൊണ്ടാണ് നശിപ്പിച്ചത്. കാറ്റുകളുടെ മാറി മാറിയുള്ള സഞ്ചാരത്തിൽ ദൃഷ്ടാന്തമുണ്ട്.
മിനസ്സമാഇ വൽ അർദ്, ആകാശഭൂമികൾക്കിടയിൽ നിയന്ത്രിച്ച് സഞ്ചരിക്കപ്പെടുന്ന മേഘങ്ങളിലും മനുഷ്യർക്ക് ദൃഷ്ടാന്തമുണ്ട്. ആർക്കാണ് ഇതിലൊക്കെ ദൃഷ്ടാന്തമുള്ളത്? ലായാതിൽ ഖൗമി യഅഖിലൂൻ, ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്ന ജനങ്ങൾക്ക് മാത്രമേ ഈ പറയുന്ന വിഷയങ്ങളിലെല്ലാം ദൃഷ്ടാന്തമുള്ളൂ. അല്ലാത്തവന് എന്ത് ആകാശം, എന്ത് ഭൂമി, എന്ത് കപ്പൽ, അതുപോലെ തന്നെ എന്ത് മേഘം, എന്ത് കാറ്റ്, എല്ലാം കണക്കായിരിക്കും. അവൻ അങ്ങനെ ഹാലും പുറത്ത് അങ്ങനെ ജീവിക്കും. മലക്കുൽ മൗത്ത് വരുമ്പോൾ കൂടെ അങ്ങ് പോവുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കുകയും അല്ലാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹി ലീ വലകും വ അൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഒരിക്കൽ കൂടി അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസീയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും ദൃഷ്ടാന്തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല വിവരിച്ചു. ഇതെന്തിനാ വിവരിച്ചതെന്നറിയോ? ഇതൊക്കെ നമ്മൾ കാണുന്ന സംഗതികളാണ്, കേൾക്കുന്ന സംഗതികളാണ്, അനുഭവിക്കുന്ന സംഗതികളാണ്, രുചിക്കുന്ന സംഗതികളാണ്. ഈ സംഗതികളെല്ലാം കണ്ടിട്ടും അറിഞ്ഞിട്ടും ചില മനുഷ്യരെക്കുറിച്ച് അല്ലാഹു സംസാരിക്കും. ഇതൊക്കെ അവർ കണ്ടിട്ടുണ്ട്, എല്ലാം അവർ അനുഭവിച്ചിട്ടുണ്ട്, എന്നിട്ടും അവരുടെ അവസ്ഥ എന്താണ്? ജനങ്ങളിൽ ചില ആളുകളുണ്ട്, അവരതാ സ്വീകരിച്ചിരിക്കുകയാണ് അല്ലാഹു അല്ലാതെ, ചില ഇടയാളന്മാരെ അല്ലാഹു അല്ലാതെ, ചില പകരക്കാരെ അവർ സ്വീകരിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവർ ചെയ്യുന്നത് എന്താണ്? യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ, അവരാ പങ്കുകാരെ പകരക്കാരെ ഇഷ്ടപ്പെടുകയാണ്. ഏത് തരത്തിലാണോ അവർ അല്ലാഹുവിനെ ഇഷ്ടപ്പെടേണ്ടത്, അതുപോലെ ആ പകരക്കാരെ അന്താദുകൾ അവർ സ്നേഹിക്കുകയാണ്. എന്നിട്ട് സത്യവിശ്വാസികളെ കുറിച്ച് അല്ലാഹു പറയുന്നു, വല്ലദീന ആമനൂ അഷദ്ദു ഹുബ്ബൻ ലില്ലാ, വിശ്വാസികളാകട്ടെ അല്ലാഹുവിനോട് ശക്തമായ സ്നേഹമുള്ളവരാണ്. അല്ലാഹുവിനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ് പ്രിയപ്പെട്ടവരെ? പടച്ച റബ്ബിന്റെ കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ, അല്ലാഹു ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിന്റെ മറ്റെല്ലാ സംഗതികളേക്കാൾ ആ പടച്ച റബ്ബിന്റെ വാക്കാണ് നമുക്ക് മുകളിലായി ഉണ്ടാകേണ്ടത്. ആ റബ്ബിന്റെ വാക്കിനാണ് നാം പരിഗണന നൽകേണ്ടത്. ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും പലിശ പാടില്ല എന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലിശയിലേക്ക് അടുക്കാതെ ജീവിക്കാൻ നമുക്ക് കഴിയണം. ഭൂമിയോളം താവേണ്ടി വന്നാലും കുടുംബബന്ധങ്ങൾ ചേർക്കണമെന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടുംബബന്ധങ്ങൾ ചേർക്കാൻ നമുക്ക് കഴിയണം. ദാരിദ്ര്യത്തിന്റെ നെരുവിൽ കൊള്ളുന്ന പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ നാം ഞെരിഞ്ഞമർന്നാലും അല്ലാഹു ഹറാമായത് ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമുക്ക് കഴിയണം. കച്ചവടത്തിൽ എത്ര തിരക്കുണ്ടെങ്കിലും, എത്ര തന്നെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും, ബാങ്കിന്റെ ധ്വനികൾ കേൾക്കുന്ന സമയത്ത് അല്ലാഹുവിനെ സ്മരിക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് നടന്നു വരാൻ നമുക്ക് കഴിയണം. ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം അല്ലാഹുവിന്റെ മുന്നിൽ മാത്രം അവതരിപ്പിക്കാൻ നമുക്ക് കഴിയണം. വല്ലദീന ആമനൂ അഷദ്ദു ഹുബ്ബല്ലില്ലാ, അല്ലാഹുവിനോട് ശക്തമായ സ്നേഹമുള്ളവരാണ് വിശ്വാസികൾ. വലൗ യറല്ലദീന ദലമൂ ഇദ് യറൗന അൽആദാബ അന്നൽ ഖുവത ലില്ലാഹി ജമീഅ, അല്ലാഹു അല്ലാത്തവരെ പകരക്കാരായി സ്വീകരിച്ച അക്രമികളെ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, നിങ്ങൾ ശിക്ഷയെ കാണുന്ന ദിവസം, അല്ലാഹുവിന്റെ ആദാവിനെ നിങ്ങൾ കാണുന്ന ദിവസം നിങ്ങൾ തിരിച്ചറിയുന്നതാണ്. അന്നൽ ഖുവത ലില്ലാഹി ജമീഅ, എല്ലാ ശക്തികളും അല്ലാഹുവിന് മാത്രമുള്ളതാണ്, എല്ലാ കഴിവുകളും അല്ലാഹുവിന് മാത്രമുള്ളതാണ്. വഅന്നല്ലാഹ ശദീദുൽ അദാബ്, അല്ലാഹു കഠിനമായി ശിക്ഷിക്കുകയും ചെയ്യുന്നവനാണ്. എന്നിട്ട് അടുത്ത ആയത്തിൽ അല്ലാഹു പറയുന്നു, ഇത്തബറല്ലദീന തുബിഉ മിനല്ലദീന തബഉ വറഅവുൽ അദാബ് വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്, അല്ലാഹുവിന് പകരക്കാരായി സ്വീകരിച്ച ആളുകൾ, ആ ഉലമാക്കളെ, അവരുടെ ഉസ്താദുമാരെ, തങ്ങന്മാരെ, സാദത്തുകളെ, നാളെ മഹ്ശറയിൽ വെച്ച് അവരങ്ങനെ കാണുന്ന സമയത്ത് അവർ പറയും, നമുക്ക് നിങ്ങളായിട്ട് യാതൊരു ബന്ധമില്ല, നമ്മൾ നിങ്ങളായിട്ട് ഒരു കണക്ഷനും ഇല്ല, നിങ്ങൾ നിങ്ങളുടെ അമലും കൊണ്ട് പോയിക്കൂടോ, നമ്മൾ നമ്മളുടെ അമലും കൊണ്ട് പോകും, ഇവിടെ വേറെ വർത്താനൊന്നുമില്ല. വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്, എല്ലാ ബന്ധങ്ങളും അവിടെ വെച്ച് അങ്ങോട്ട് മുറിഞ്ഞു പോകും. അവിടെ വെച്ച് ഈ ബുദ്ധി ഉപയോഗിക്കാത്ത, ചിന്താശേഷി ഉപയോഗിക്കാത്ത ഈ ആളുകൾ പറയുന്ന ഒരു വാക്കുണ്ട്, എന്താ അറിയോ?
ان لنا كره فنتبرأ منهم كما تبرؤوا منا لو ان لنا كره جنگلك ഒരു മടക്കം ഉണ്ടായിരുന്നെങ്കിൽ فنتبرأ منهم كما تبرؤوا منا ഈ ഹശറിന്റെ മൈതാനിയിൽ വെച്ച് നിങ്ങൾ ഞങ്ങളെ കൈവിട്ടതുപോലെ നിങ്ങൾ ഞങ്ങളിൽ നിന്ന് മാറി നിന്നതുപോലെ ഈ ഭൂമിയിലേക്ക് ഞങ്ങൾക്ക് ഒരു മടക്കം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കൈവിട്ടേനെ ഞങ്ങൾ നിങ്ങളോട് ഗുഡ് ബൈ പറഞ്ഞേനെ കദാലിക യുരീഹിമുല്ലാഹു അഅമാലഹും ഹസറാത്തിൻ അലൈഹിം വമാഹും ബിഖാരിജീന മിനന്നാർ അപ്രകാരം അവരുടെ നഷ്ടപ്പെട്ടു പോയ കർമ്മങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു വലിയ ദുഃഖമായി കൊണ്ട് അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ് ഒരിക്കലും ഒരു അവർ നരകത്തിൽ നിന്ന് മോചനം തേടുകയുമില്ല പ്രിയപ്പെട്ടവരെ ഈ നാല് ആയത്തുകൾ നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 164-ാമത്തെ ആയത്ത് തൊട്ട് 4 ആയത്തുകൾ നമ്മുടെ ചിന്തയെ വല്ലാതെ ഉദ്ദീപിപ്പിക്കുന്ന ആയത്തുകളാണ് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ പറഞ്ഞിട്ട് ആ ദൃഷ്ടാന്തങ്ങളെല്ലാം കേട്ടിട്ടും വീണ്ടും അള്ളാഹുവിന് പകരക്കാരെ സ്വീകരിക്കുകയും ഖുർആനും ഹദീസും സ്വീകരിക്കാണ്ട് അതിനു പകരം ഉലമാക്കളും ഉസ്താദുമാരും നേതാക്കന്മാരും പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങി മുഖല്ലിതുകളായി ജീവിക്കുകയും ജീവിതം ഹോമിക്കുകയും ചെയ്യുന്ന എന്നിട്ട് അവസാനം മഹ്ശറയിൽ വെച്ച് തീരാ ദുഃഖത്തിൻ്റെ പർവ്വങ്ങളായി മാറുന്ന ഒരു വിഭാഗം മനുഷ്യരെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തുകളിലൂടെ പറഞ്ഞു വെക്കുന്നത് പ്രിയപ്പെട്ടവരെ ചുരുക്കമെന്ന് പറയുന്നത് ചിന്തിക്കാനും ആലോചിക്കാനും നമ്മൾ തയ്യാറാവണം അള്ളാഹു കണ്ണു തന്നത് കാണേണ്ടതെല്ലാം കാണുന്നതിന് വേണ്ടിയാണ് ചെവി തന്നത് കേൾക്കേണ്ടതെല്ലാം കേൾക്കുന്നതിന് വേണ്ടിയാണ് എല്ലാം കണ്ടും കേട്ടും കഴിഞ്ഞതിന് ശേഷം നമ്മൾ എത്തേണ്ടത് എവിടേക്കാണ് അള്ളാഹുവിൻ്റെ മുന്നിൽ തവാദുവോടുകൂടി വിനയത്തോടുകൂടി കീഴ്പ്പെടുന്നവരുടെ കൂട്ടത്തിലാണ് അവന് മാത്രം ആരാധനകൾ അർപ്പിക്കുന്നവരുടെ കൂട്ടത്തിലേക്കാണ് എന്നിട്ട് അവൻ്റെ ഗ്രന്ഥത്തിലേക്കും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിലേക്കും മടങ്ങുകയും അതിനു മാത്രം അവലംബിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നാം എത്തേണ്ടതുണ്ട് അങ്ങനെ എത്തണമെങ്കിൽ അല്ല തന്ന ബുദ്ധിയും ചിന്താശേഷിയും നാം ഉപയോഗിക്കേണ്ടതുണ്ട് അത് ആരുടെയെങ്കിലും പാത്രത്തിൽ കൊണ്ടുപോയി നാം പണയം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ തീരുമാനിക്കും നമ്മൾ എന്താലോചിക്കണം എന്ത് ചിന്തിക്കണം എവിടെ പോകണം എവിടെ വരണം എന്ത് കഴിക്കണം എന്തൊക്കെ ആഘോഷിക്കണം എന്തൊക്കെ ചെയ്യണം എന്നത് അവർ തീരുമാനിക്കും അവസാനം അവരവിടെ എത്തിയിട്ട് പറയുകയും ചെയ്യും ഗുഡ് ബൈ നമ്മളെ തമ്മിൽ ഒരു ബന്ധമില്ലാന്ന് അവർ നമ്മോട് ഒരു ഉളുപ്പില്ലാതെ പറയുകയും ചെയ്യും ആ ഒരവസ്ഥ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതത്തിൽ വരുത്താതിരിക്കട്ടെ അല്ലാഹു തന്ന ഈ ചിന്താശേഷിയും ബുദ്ധിയും നന്നായി ഉപയോഗിക്കുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ അല്ലാഹുവേ നിന്റെ ദൃഷ്ടാന്തങ്ങളിലൂടെ നിന്റെ അദാബുകളെക്കുറിച്ചും നിന്റെ റഹ്മത്തിനെക്കുറിച്ചും കൃത്യമായി ബോധമുള്ള അവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹുവേ അടിക്കടി ഞങ്ങളുടെ നാടിനെ ബാധിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ മോചനം നൽകണേ അല്ലാഹുവേ ആ ദുരന്തങ്ങളിലൂടെ ഈ ഉമ്മത്തിൻ്റെ മനസ്സും കാതും കണ്ണും നീ തുറപ്പിക്കണേ റബ്ബേ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്ന നിന്റെ മുന്നിലേക്ക് വിനയത്തോടെ മടങ്ങുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തെ ഈ ഉമ്മത്തിൽ നീ ഉണ്ടാക്കി تركناناذا اللهم اعز الاسلام والمسلمين واذل الشرك والمشركين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب دعوات يا قاضي الحاجات ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا آتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم بإحسان إلى يوم الدين